ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു മരുന്നിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാ ദിവസവും ഫുഡ് ഐറ്റം ആയിട്ടാണല്ലോ വരാറുള്ളത്. ഇന്നൊരു മരുന്നിൻ്റെ റെസിപ്പിയാണ്. ചുമക്കും കഫക്കെട്ടിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു മരുന്നാണ്. പക്ഷെ നല്ല മരുന്നാണ് കേട്ടോ. ഈ ഒരു മരുന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് എൻ്റെ മുമ്മുക്ക് ഒരു വൈദ്യർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ വീട്ടിൽ ഇത് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ എല്ലാവരും കഴിച്ച സമയത്ത് എല്ലാവരുടെയും ചുമയും കഫക്കെട്ടൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു ഉറപ്പിലാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി പരിചയപ്പെടുത്തുന്നത്. ഇപ്പം നല്ല തണുപ്പ് സീസണൊക്കെ ആയില്ലേ, നന്നായിട്ട് ചുമയും കഫക്കെട്ടൊക്കെ വരുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു റെസിപ്പി ചെയ്യുന്നത്. നമ്മൾക്ക് ഈ ഒരു മരുന്ന് 1 വർഷം 2 വർഷം വരെയൊക്കെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതിങ്ങനെ മോശമായി പോകുന്നില്ല. ഇതിൽ തേനും വെളുത്തുള്ളിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്നൊന്നും ചീത്തയായി പോവില്ല. നമ്മളത് ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് സൂക്ഷിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ കൂടുതൽ കാലം നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു മരുന്ന് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. 100 ഗ്രാം വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 5 വെളുത്തുള്ളിയൊക്കെ വരും കേട്ടോ. ചെറിയ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇതുപോലെയുള്ള നമ്മുടെ നാടൻ വെളുത്തുള്ളി ഉണ്ടല്ലോ, ചെറിയ വെളുത്തുള്ളി, അതിന് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. ഈ വലിയ വെളുത്തുള്ളിയെ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി പാടില്ല. കാരണം അതിന് നമ്മുടെ നാടൻ വെളുത്തുള്ളിയുടെ ആ ഒരു ഗുണമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ചെറിയ വെളുത്തുള്ളി വെച്ചിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് കഴുകി നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരംശം പോലും വെള്ളം ഉണ്ടാവാൻ വേണ്ടി പാടില്ല. നന്നായി ഉണക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു ടിഷ്യൂ പേപ്പർ കൊണ്ട് മൊത്തത്തിലൊന്ന് തുടക്കും കൂടി ചെയ്തു കേട്ടോ. ഒട്ടും വെള്ളം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേനാണ്. 100 ഗ്രാം വെളുത്തുള്ളിക്ക് 300 ഗ്രാം തേന്. ഇതാണ് കേട്ടോ ഇതിൻ്റെ അളവ് എന്ന് പറയുന്നത്. വേറെ സാധനങ്ങളൊന്നും ആവശ്യമില്ല. 100 ഗ്രാം വെളുത്തുള്ളിയും 300 ഗ്രാം തേനും മാത്രം മതി. തേൻ എടുക്കുന്ന സമയത്ത് നല്ല ക്വാളിറ്റിയുള്ള തേൻ തന്നെ എടുക്കുക. നാച്ചുറൽ തേൻ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാണ് വേണ്ടേ. അരച്ചെടുക്കുന്ന മിക്സിയുടെ ജാറും അതിൻ്റെ അടപ്പൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടാവണം. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തുടച്ചതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ വെളുത്തുള്ളി മൊത്തത്തിൽ ഞാൻ ഈ ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുത്താലും മതി കേട്ടോ. നിങ്ങളെ കൊണ്ട് മാക്സിമം പറ്റുന്ന പോലെ അരച്ചെടുക്കുക. കുറച്ചൊന്ന് ക്രഷായി കിട്ടിയാലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ അമ്മിക്കല്ല് ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് അരക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് പേസ്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ നന്നായിട്ട് പേസ്റ്റ് ആയിട്ട് തന്നെ അരച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ വെള്ളം ചേർക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടാൽ അധികം പേസ്റ്റ് ആയിട്ട് കിട്ടൂല. എന്നാലും മാക്സിമം അരച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസൊക്കെ അതിനകത്ത് ഉണ്ട്. എന്നാലും നന്നായിട്ട് അരച്ചെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കിയിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഒരു 2-3 തവണ അങ്ങനെ തുറന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ള പാത്രത്തിലേക്ക് തന്നെ മാറ്റണം കേട്ടോ. ഇത് പിന്നെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇവളെന്താ എപ്പോഴും ഡ്രൈ ആയിട്ടുള്ള പാത്രമെന്ന് പറഞ്ഞുകൊടുക്കുന്നതെന്ന്. അത് ഒട്ടും വെള്ളമില്ലാത്ത പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതുകൊണ്ടാണ് പിന്നെയും പറയുന്നത്. പെട്ടെന്ന് നമ്മൾ തിരക്ക് കൂട്ടിയിട്ട് കഴുകിയ പാത്രത്തിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ മരുന്ന് നന്നാവില്ല കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. മരുന്ന് പെട്ടെന്ന് തന്നെ ചീത്തയാവാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല ഉണങ്ങിയിട്ടുള്ള പാത്രം തന്നെ എടുക്കുക. ഇനി ഇതിലേക്ക് 300 ഗ്രാം തേൻ ചേർത്ത് കൊടുക്കുക. 100 ഗ്രാം വെളുത്തുള്ളിക്ക് 300 ഗ്രാം തേന് മൊത്തത്തിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരു കുപ്പിയിലേക്ക് മാറ്റാം. മരുന്ന് എടുത്തു വെക്കാനുള്ള കുപ്പി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതും നല്ല ഡ്രൈ ആയിരിക്കണം കേട്ടോ. ഇതും ഇതിൻ്റെ അടുപ്പൊക്കെ നന്നായിട്ട് തുടച്ച് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ടാകണം. അപ്പോൾ നമ്മൾ മരുന്ന് സൂക്ഷിക്കണത് ഇതുപോലത്തെ ചില്ലിൻ്റെ പാത്രത്തിൽ തന്നെ എടുത്തു വെക്കാം കേട്ടോ. അതാണ് കൂടുതൽ നല്ലത്. പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ മരുന്ന് സൂക്ഷിക്കേണ്ട. ഇതുപോലുള്ള ചില്ലിൻ്റെ പാത്രത്തിൽ തന്നെ സൂക്ഷിക്കുക. ദേ ഇത്ര അളവിലാണ് എനിക്ക് മരുന്ന് കിട്ടിയിട്ടുള്ളത്. മരുന്ന് ഇവിടെ റെഡിയായി കഴിഞ്ഞു. പക്ഷെ നമുക്ക് ഇപ്പം തന്നെ ഇത് ഉപയോഗിക്കാനൊന്നും പറ്റൂല കേട്ടോ. ഒരു 3 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. 3 ദിവസം വരെ നമ്മളിത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അത് നല്ലൊരു എരിച്ചിലുള്ളത് കൊണ്ടാണ് 3 ദിവസം ഉപയോഗിക്കേണ്ടതെന്ന് പറയുന്നത്.
നമ്മൾ നാടൻ വെളുത്തുള്ളിയാണല്ലോ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് കുറച്ചൊരു എരിച്ചലുണ്ടാവും. അതുകൊണ്ടാണ്. അപ്പോൾ ഇത് തേനുമായിട്ട് നന്നായിട്ട് യോജിച്ച് വരണം. അതുകൊണ്ട് 3 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ 3 ദിവസം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ തേനും വെളുത്തുള്ളി നന്നായിട്ട് യോജിച്ച് വരാൻ വേണ്ടിയിട്ടാണ് ഒന്ന് മിക്സ് ചെയ്യുന്നത്. പക്ഷെ മിക്സ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഉപയോഗിക്കുന്ന സ്പൂണൊക്കെ നല്ല ഡ്രൈ ആയിട്ടുള്ള സ്പൂൺ തന്നെ എടുക്കണം. അപ്പോൾ 3 ദിവസത്തിന് ശേഷം നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. ഡെയിലി നമുക്ക് 1 ടീസ്പൂണൊക്കെ മാക്സിമം കഴിച്ചാൽ മതി. അധികം കഴിക്കേണ്ട ആവശ്യമില്ല. 2 നേരം 1/2 ടീസ്പൂൺ വെച്ചിട്ടോ 1 നേരം തന്നെ 1 ടീസ്പൂൺ വെച്ചിട്ടോ അത് നിങ്ങളുടെ സൗകര്യം പോലെ കഴിക്കാം കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് ഒക്കെ എനിക്ക് തരാം. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാലോ, അതുകൊണ്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. താങ്ക്